ITI സർട്ടിഫിക്കറ്റും അതേപോലെ മാർക്ക് ഷീറ്റും എങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഇതിനു വേണ്ടി നമുക്ക് ഒരു വെബ്സൈറ്റ് ലിങ്ക് ആവശ്യമാണ്. ആ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് വഴി വെബ്സൈറ്റിൽ കയറി ഈ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ലിങ്കിലേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം ഇങ്ങനെയൊരു ഇൻ്റർഫേസാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിൽ ചോദിക്കുന്നത് എൻ്റർ യുവർ PRN നമ്പർ എന്നാണ്. അതായത് നമ്മുടെ രജിസ്റ്റർ നമ്പറാണ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നോർമലി ഈ രീതിയിലാണ് നമ്മളുടെ രജിസ്റ്റർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഇതിൽ ചെറിയൊരു മാറ്റം നമ്മൾ വരുത്തണം. തുടക്കത്തിലുള്ള ഈ 20 മാച്ച് കളഞ്ഞതിന് ശേഷം ഇവിടെ R ക്യാപിറ്റൽ ലെറ്റർ R അടിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ സെലക്ട് ചെയ്യണം. ഓക്കെ, സോ ഞാനിവിടെ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുന്നുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് സെറ്റ് കൊടുക്കാം, ദെൻ സബ്മിറ്റ് കൊടുക്കാം. ഇത്രമാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും പിന്നെ കാണുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഈ 3 കാണാനായിട്ട് പറ്റും. സോ അവിടെ ട്രെയിനീസ് ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ നമുക്കവിടെ കാണാം. സോ നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് കാണാൻ പറ്റും. സോ നമ്മുടെ പേര് മറ്റ് വിവരങ്ങൾ എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഈ പേജ് ഒന്ന് ടിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് സൈഡിലേക്ക് നീക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു 3 കാണാനായിട്ട് പറ്റും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഡൗൺലോഡ് മാർക്ക് ഷീറ്റ് എന്നും ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ്സ് എന്നും കാണാനായിട്ട് പറ്റും. സോ ഞാൻ ജസ്റ്റ് ഇവിടെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ചോദിക്കുന്നുണ്ട്. ഞാനത് ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. ഓക്കെ, ഈ രീതിയിൽ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് സുഹൃത്തുക്കൾക്കും ഇത് അയച്ചു കൊടുക്കുക.